ഹലോ കൂട്ടുകാരെ, നമ്മുടെ ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ മെയിനായിട്ട് വരുന്ന ഒരു ഹെൽത്ത് പ്രോബ്ലമാണ് ചുമ. അത് കുഞ്ഞുങ്ങൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും ചുമ വന്നാൽ മാറാൻ കുറച്ച് പ്രയാസമാണ് അല്ലേ. അപ്പോൾ ചുമ മാറാൻ വേണ്ടി നമുക്ക് വീട്ടിൽ ചെയ്യാവുന്ന 2-3 ടിപ്സാണ് ഞാൻ ഇന്ന് പറയുന്നത്, അതും തേന് കൊണ്ടുള്ളത്. ഒന്നാമത്തെ ടിപ്പ് എന്ന് പറയുന്നത്, തുളസിയില ഇട്ട് തിളപ്പിച്ച വെള്ളത്തിൽ 1 ടീസ്പൂൺ തേൻ ചേർത്ത് കുടിച്ചാൽ നമ്മുടെ ചുമയ്ക്ക് ഒരാശ്വാസം ലഭിക്കുന്നതാണ്. രണ്ടാമത്തെ ടിപ്പ് എന്ന് പറയുന്നത്, ലേശം കുരുമുളക് പൊടി തേനിലോ നെയ്യിലോ ചാലിച്ച് കുടിച്ചു കഴിഞ്ഞാലും വിട്ടുമാറാത്ത ചുമയ്ക്ക് ചെറിയ രീതിയിലുള്ള ആശ്വാസം ലഭിക്കുന്നതാണ്. മൂന്നാമത്തെ ടിപ്പ് എന്ന് പറയുന്നത്, ലേശം ഇഞ്ചി നീരിൽ സമം അളവിൽ തേൻ ചേർത്ത് കഴിച്ചാൽ ചുമയ്ക്ക് ആശ്വാസം ലഭിക്കുന്നതാണ്. ഇത് കുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കും ഒരേപോലെ ഫലപ്രദമാണ്. ചുമയുടെ പ്രശ്നമുള്ളവർക്ക് ഇത് മസ്റ്റായിട്ട് ട്രൈ ചെയ്യാവുന്നതുമാണ്. ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ. ബി ഹാപ്പി.